ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു സ്ലൈസ് ഓഫ് ലൈഫ്. ഇന്ന് ഞാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇഫ്താർ റെസിപ്പിയാണ് കേട്ടോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോണത്. നമ്മൾ ഓട്സും ചിക്കനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്ന സൂപ്പ് പോലെ ഒരു ഐറ്റമാണ് ഓട്സ് ഷോർബ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടുനോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോ കണ്ടോക്കാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. നമുക്ക് 2 പീസ് ചിക്കനാണ് കേട്ടോ വേണ്ടി. നല്ല ബോൺസോട് കൂടിയിട്ടുള്ള എല്ലോട് കൂടിയിട്ടുള്ള 2 പീസ് എടുക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഒരു ബോണുള്ള ഒരു പീസും പിന്നെ ഷോൾഡർ പീസാണ്, പിന്നെ എന്താ പറയുക ബോൺസ് ഇല്ലാത്ത 2 പീസുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എൻ്റെ അടുത്തുള്ളത് എടുത്തതാണ്. നമുക്ക് നല്ല ബോൺസോട് കൂടിയിട്ടുള്ള 2 പീസ്, പ്രത്യേകിച്ച് തൈസിൻ്റെയൊക്കെ പീസാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് പ്രഷർ കുക്കറിലേക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെന്താ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു 4 കപ്പ് വെള്ളമെങ്കിലും നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. ജിഞ്ചർ നല്ലോണം ചെറുതായിട്ട് കട്ട് ചെയ്തതോ അല്ലെങ്കിൽ പേസ്റ്റ് ആക്കിയതോ ഒരു 1.5 ടീസ്പൂൺ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. നല്ലോണം യെല്ലോ കളർ പീസാണെന്നുണ്ടെങ്കിൽ അത് കുക്കാകുമ്പോൾ തന്നെ ഈ സ്റ്റോക്ക് വാട്ടർ നല്ല ടേസ്റ്റുള്ള സ്റ്റോക്ക് വാട്ടർ നമുക്ക് കിട്ടും. നല്ല നെയ്യൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വരും. പക്ഷേ ഇതിലിപ്പോൾ എല്ല് കുറവായതുകൊണ്ട് ഞാനൊരു ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലുള്ള പീസാണെങ്കിലും ചിക്കൻ ക്യൂബ് ചേർത്താൽ അതൊരു അഡീഷണൽ ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഈ ചിക്കൻ ക്യൂബിൽ നല്ലോണം ഉപ്പുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇടാം. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിലിന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ ചിക്കനൊക്കെ നല്ലോണം കുക്കായി ചൂടൊക്കെ ആറിയതിന് ശേഷം, അതായത് വലിയ ചൂട് പോയതിന് ശേഷം ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ ആ സ്റ്റോക്ക് വാട്ടറോട് കൂടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇരിക്കുന്നത്. പിന്നെ ആ ചിക്കൻ്റെ ബോൺസൊക്കെ മാറ്റിയിട്ട് ചെറിയ പീസാക്കിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു ഇതിൻ്റെ പേര് ഓട്സ് ഷോർബ എന്നാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 10 ടേബിൾ സ്പൂൺ ഓട്സ് എടുത്തിട്ടുണ്ട്. അത് ഒരു 4 കപ്പ് വെള്ളത്തിൽ 15 മിനിറ്റ് കുതിർത്താൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. ഇനി ഇതാ ഒരു മീഡിയം സൈസുള്ള സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആക്കിയിട്ട് വെച്ചാൽ പിന്നെ ചടപടയിൽ നന്നായിട്ടായിരിക്കും കേട്ടോ കുക്കിംഗ്, എളുപ്പം റെഡിയാവും. അപ്പോൾ ഒരു അടികട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ട് അതിൽക്കൊരു 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പശുവിൻ നെയ്യ് തന്നെ എടുക്കുക കേട്ടോ, ഓയിലൊന്നും എടുക്കണ്ട. നെയ്യ് തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നെയ്യ് ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ അതിൽക്കൊരു 4 പീസ് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഉള്ളി നല്ലോണം വഴന്ന് ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആണ് വരെ മാത്രം ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പച്ചമുളക് തന്നെ മതി. അങ്ങനെ വട്ടത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ഒന്ന് വഴന്ന് തരട്ടെ. ഇത് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഓട്സ് ചേർത്ത് കൊടുക്കുക. ആ ഒരു നമ്മൾ കുതിരാൻ വേണ്ടിയിട്ട് വെച്ച വെള്ളമല്ലേ, ആ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഓട്സ് കുക്കാവുമ്പോൾ പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വരും. നമ്മളിത് ഓട്സ് ഷോർബ എന്നാണ് ഇതിൻ്റെ പേര്. ഷോർബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പിൻ്റെ ഒരു ടൈപ്പ് ഓഫ് സൂപ്പ് തന്നെയാണ് കേട്ടോ. എന്നാൽ നോർമൽ നമ്മൾ കഴിക്കുന്ന ആ സൂപ്പിൻ്റെ അത്ര തന്നെ ലൂസായിട്ടായിരിക്കില്ല ഉണ്ടാവുക, കുറച്ചൊരു തിക്കായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതിലേക്ക് 1 കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാലാണിത് എന്താ പറയുക പാകത്തൊരു കൺസിസ്റ്റൻസിയിൽ കുക്കായിട്ട് കിട്ടുക. ഇനി ഇത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എളുപ്പം കുക്കാവിട്ട ഓട്സൊക്കെ, കാരണം നമ്മളിതൊരു 15 മിനിറ്റോളം കുതിർത്തിയെടുത്താലേ, അപ്പോൾ എളുപ്പം കുക്കായി കിട്ടും. ഇതിലെ ഈ അറബ് കൺട്രിയിലൊക്കെ ഇഫ്താറിൻ്റെ ടൈമിൽ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അറബ്സിൻ്റെയൊക്കെ ഒരു നോമ്പറക്കുന്ന സമയത്ത് ഒരു കഴിക്കുന്ന ഒരു ഫുഡാണ്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം കുക്കായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇടയ്ക്കൊന്നിങ്ങനെ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തിനുള്ളൊരു തിക്നെസ്സൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മൾ ലൂസാക്കേണ്ട ആവശ്യമില്ല ഇപ്പോൾ, കാരണം ഇപ്പോൾ നമ്മൾ ചിക്കൻ സ്റ്റോക്കും ചിക്കനൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യൂലേ, അപ്പോൾ ആ സ്റ്റോക്ക് വാട്ടറൊക്കെ തന്നെ അത്യാവശ്യം ഉണ്ട്. അപ്പോൾ പാകത്തൊരു കൺസിസ്റ്റൻസി കിട്ടും കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക, പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആ ചിക്കനും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ആ ഒരു സ്റ്റോക്കോട് കൂടിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ചേർത്ത് കൊടുത്ത് വെക്കുക കേട്ടോ. നമ്മൾ ഓട്സ് വേവിച്ചപ്പോഴൊന്നും ഉപ്പിട്ടിട്ടില്ല. അത് ഉപ്പിടാത്തത് ഇതും കൂടി ചേർത്തതിന് ശേഷം ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ആ ഒരു നെയ്യും പിന്നെ ആ ഒരു ഗ്രാമ്പൂൻ്റെ സ്മെല്ലും പിന്നെ എന്താ പറയുക ആ ഓട്സും പിന്നെ ഈ ചിക്കനും എല്ലാം കൂടിയും ചേരുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ തന്നെ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് ആ ഒരു ഓട്സ് ഈ ഒരു ചിക്കൻ സ്റ്റോക്കിലൊന്ന് മിക്സ് ആവണം. പിന്നെ നമുക്ക് നല്ലോണം തിളപ്പിച്ചെടുക്കുമ്പോൾ അത് നന്നായിട്ട് ആ ഒരു സ്റ്റോക്കിൻ്റെ ടേസ്റ്റൊക്കെ ആ ഓട്സിലും പിടിക്കും കേട്ടോ.
നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും ചെയ്യും. പിന്നെ ചൂടാറുമ്പോഴത്തേന് നല്ല കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി ആവും കേട്ടോ. ഇനിയിപ്പോൾ നല്ല തിക്കായിട്ട് ആവുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം നമുക്ക് ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ടേസ്റ്റ് നോക്കുക കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ആ ഒരു ചിക്കൻ സ്റ്റോക്ക് ഇട്ടേക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഉപ്പിട്ടിട്ടില്ലേനു. പക്ഷേ ഇപ്പോൾ ടേസ്റ്റ് നോക്കുമ്പോൾ ഉപ്പില്ല കേട്ടോ. അപ്പോൾ നല്ല കുറവാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടിയൊക്കെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് സാധാരണ സൂപ്പ് പോലെ അത്ര ലൂസല്ല, കുറച്ചൊരു തിക്കിലാണ് കേട്ടോ ഉണ്ടാവുക. ഇത് നമുക്ക് സാധാരണ സൂപ്പ് നമ്മളൊരു സ്റ്റാർട്ടറായിട്ടൊക്കെ അല്ലേ സെർവ് ചെയ്യല്ലേ, പക്ഷേ ഇത് നമുക്കൊരു മെയിൻ കോഴ്സായിട്ട് കഴിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ഇത് അത്യാവശ്യം നമുക്ക് നല്ല വയറ് നമുക്ക് ഫുള്ളായ പോലെ നല്ലൊരു വയറിന് നമുക്ക് ഫില്ലിംഗ് ആയിട്ട് തോന്നും ചെയ്യും. എന്നാൽ നമുക്ക് ആ ഒരു എന്താ പറയുക, നമുക്ക് നോമ്പെടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ പല ഐറ്റംസുകളും പലതും കഴിക്കുമല്ലോ. അപ്പോൾ എല്ലാം കൂടി കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് വയറിന് ഭയങ്കര ഒരു കനമുള്ള പോലെ ആയിരിക്കുമല്ലേ. പക്ഷേ നമ്മൾ ഇതാണ് കുടിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ വിശപ്പും മാറും, എന്നാൽ ഒരു വയറിന് ആ ഒരു കനം ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ നമുക്കൊരു മെയിൻ കോഴ്സായിട്ട് ഇത് കഴിക്കാം. ഇഫ്താറിൻ്റെ സമയത്താണെങ്കിലും സൂറിൻ്റെ സമയത്താണെങ്കിലും കഴിക്കാം. ഇനിയിപ്പോൾ അതൊന്നും അല്ലാന്നെങ്കിൽ നോമ്പൊന്നും അല്ലാത്ത സമയത്ത് നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ടേസ്റ്റൊക്കെ നോക്കിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടു കിട്ടാം. കാരണം ഞാൻ ആദ്യം പച്ചമുളക് ഇട്ടില്ലേ, ആ പച്ചമുളക് തീരെ എരിവില്ലാത്ത മുളകാണ്. പക്ഷെ എന്നാൽ ആ മുളകിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, അതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്, എന്നാൽ എരിവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി പൊതുവേ നമ്മൾ സൂപ്പിലൊക്കെ ചേർക്കുന്നത് തന്നെയാണ്. സൂപ്പിനൊരു നല്ല ടേസ്റ്റാണല്ലേ കുരുമുളക് പൊടി ചേർക്കുമ്പോൾ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ടേബിളിൽ സെർവ് ചെയ്യുന്ന സമയത്ത് ആവശ്യമുള്ളവർക്ക് ആഡ് ചെയ്തിട്ട് അങ്ങനെ കുടിക്കാം. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുക, എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എനിക്കിപ്പോൾ തീരെ എരിവില്ലേനു, ആ ഒരു മുളകിൻ്റെ ടേസ്റ്റ് മാത്രമേ തോന്നുന്നുണ്ടായിരുന്നുള്ളൂ, എരിവായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 1 ടീസ്പൂൺ ഫുള്ള് കുരുമുളക് പൊടി ചേർത്തത്. അല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മളെ ഷോർബ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഷുർബ എന്നാണ് കേട്ടോ ശരിക്കും ഇതിൻ്റെ അറബിക്കിലുള്ള പേര്. ഷുർബ എന്ന് അറബിയിൽ പറഞ്ഞാൽ സൂപ്പ് എന്നർത്ഥം. അതിൽ നിന്നാണ് ഈ ഷോർബ എന്നുള്ള വേർഡ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ലാസ്റ്റായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിൻ്റെലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെയും കൂടി ടേസ്റ്റ് വരുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇത്രയേ ഉള്ളൂ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇനി ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടി തിക്കാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഓട്സ് ഷോർബ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് സെർവ് ചെയ്യാൻ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുക. അപ്പോൾ ഇത് ഈ ഒരു ഐറ്റം നമുക്ക് എല്ലാ ഏജിലുള്ള ആൾക്കാർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ പ്രായമായവർക്കും എല്ലാവർക്കും ഇത് കഴിക്കാം. അപ്പോൾ നമുക്ക് ഇഫ്താറിൻ്റെ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷനും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും എന്തായാലും നമ്മളിപ്പോൾ എല്ലാ ദിവസവും എന്തെങ്കിലും വെറൈറ്റി ആയിട്ടും അങ്ങനെ പല ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസുകളും പല റൈസുകളും പലതും പരീക്ഷിക്കുന്നതല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു ഐറ്റങ്ങൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ഉണ്ടാക്കി നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗുകളും എല്ലായിട്ടും നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.